രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. പ്രാർത്ഥനയ്ക്ക് അടക്കം. ഓം നമോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിനിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിശുഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാദരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവിനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. പ്രഭാതി ഗുരുദേവ് ജനകോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 11ാമത്തെ മന്ത്രം. നമുക്ക് എക്സാം ഒന്നും എടുക്കണ്ടേ? വേണം പ്രഭുജി. അപ്പൊ നമുക്ക് നാളെ നമ്മൾ 18 മന്ത്രം, 18 + 9 10 മന്ത്രം നമുക്ക് ആദ്യം ഒരു എക്സാം. 10 മന്ത്രത്തിന്റെ ക്വസ്റ്റ്യൻസുകൾ ഇട്ടിട്ടുണ്ടല്ലോ, നമുക്കറിയാലോ ക്വസ്റ്റ്യൻസ്. അതിൽ നാളെ നമുക്ക് അതിൽ സെലക്ട് ചെയ്യാം ക്വസ്റ്റ്യൻസ്. ഓക്കെ, റെഡിയാണോ? ഹരേഷ്ണ ആരൊന്നും പറഞ്ഞില്ല. ഞാൻ റെഡി. ഇന്ന് 20 ആളെ നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡിസ്കഷന് ക്വസ്റ്റ്യൻസ് ഇടാം. ആ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് ഞാനിന്ന് ഗ്രൂപ്പിൽ ഇടാം ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസ് അറിയാലോ, അത് നമ്മൾ സിമ്പിൾ ആയിട്ടാണ്ട് നിന്ന് നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഒന്ന് നോക്കി വെക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം നാളെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം നടത്താം. അപ്പൊ 1 തൊട്ട് 10 വരെ 11 ശ്ലോകം, 11 മന്ത്രം. ഓക്കെ, ശരി. നമുക്ക് പ്രാർത്ഥനയിലേക്ക് നമുക്ക് ക്ലാസ്സിലേക്ക് ആക്കാം. 11ാമത്തെ മന്ത്രം പറഞ്ഞത് വിദ്യം ചാവിദം ചായസേ തദ്വിദ്യോഭയം സഹ അവിദ്യയോ മൃത്യും തീർത്തോ വിദ്യായമൃതമസ്നുദേ. വിദ്യം ചാവിദ്യം ചായസേ തദ്വിദ്യോഭയം സഹ അവിദ്യയോ മൃത്യു തീർത്തോ വിദ്യായമൃതം മസ്നുദേ. ഇതിൽ പറഞ്ഞ അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രങ്ങൾ അതിക്രമിച്ച് അമൃത ആസ്വദിക്കാനാവൂ. അവ വളരെ സിമ്പിൾ ആയിട്ട് പറയും. ഭക്തന്റെ അവസ്ഥ. ഒരു ഭക്തൻ എന്താണ്? 2 കാര്യങ്ങളും മനസ്സിലാവും. എന്താ? ഭൗതികത എന്താണെന്നും ആത്മീയ എന്താണെന്നും മനസ്സിലാവും.
അപ്പൊ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. അതാണ് ഇതിന്റെ ഒരു ചുരുക്കം. ഭാവർത്തി പറഞ്ഞു, മരണത്തെ ഒഴിവാക്കാൻ കഴിയാവുന്ന വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനാകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. ഒരു മനുഷ്യനും എന്താ നമുക്ക് അസുഖം വരണമെന്നോ രോഗിയാവണമെന്നോ മരണം വരണമെന്നോ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്താണ് ഇത് സംഭവിച്ചിരിക്കുകയും ചെയ്യും. അതാണ് ഭൗതിക പ്രകൃതി. ഒരു വ്യക്തി, നമുക്ക് ഏതൊരു വ്യക്തിക്കും അറിയാലോ, നമ്മളെല്ലാവരും ജനറലായി ചിന്തിച്ച് നമുക്ക് അസുഖം വരാൻ നമുക്ക് ഇഷ്ടമല്ല അല്ലെ, നമുക്ക് ഏജ്ഡ് ആവാൻ നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് മരിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ ഇത് സംഭവിച്ചിരിക്കും. അതാണ് പ്രകൃതി നിയമം. അത് മനസ്സിലാക്കുക. അതാണ് മനസ്സിലാക്കുന്നവൻ, അവനാണ് ഭക്തൻ എന്ന് പറയുന്നത്. മരണത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷിക്കാൻ കഴിയും ഒന്നും തന്നെ ഇതേവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഇതേവരെ ഏറ്റവും എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും എന്താ സംഭവിക്കുന്നത്? ഒരു പ്രോബ്ലം എടുത്ത് അടുത്ത പ്രോബ്ലം, ഒരു കാലത്തെ മന്ത് എടുത്ത് അടുത്ത കാലിലേക്ക് വെക്കാന്ന് പറഞ്ഞിട്ടില്ല. ആ അവസ്ഥയാണ്, അല്ലാണ്ട് ഒന്നുമില്ല, സംഭവിക്കുന്നില്ല ഇവിടെ. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവ് തനിക്കുൾപ്പെടെ മരണമുണ്ടെന്ന് ഈ വരം നൽകാൻ കഴിയില്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ബ്രഹ്മാവിന് മരണമുണ്ട് അല്ലെ. കാരണം എനിക്കടക്കം മരണമുണ്ടെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പൊ നിനക്ക് ഞാൻ എങ്ങനെയായ വരം തരാന്നാണ് ബ്രഹ്മാവ് ചോദിക്കുന്നത്. അപ്പൊ ഹിരണ്യകശിപു ആ സമയത്ത് സത്യയുഗത്തിലായാലും എന്താണ് അന്നേ തൊട്ട് ഈ റിസർച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ മരിക്കാതിരിക്കാം, എങ്ങനെ നിത്യയവൻ എങ്ങനെ നേടാം. ഇതൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുള്ളതല്ല, പണ്ടേ തൊട്ട് അല്ലെ, സത്യയുഗത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിനുവേണ്ടി ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പറയുമ്പോ ഭഗവത്ഗീതയിൽ 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ കാലം നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹത്തിന് അമരനെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ബ്രഹ്മാവിനെ വെച്ച് നോക്കുമ്പോ ബ്രഹ്മാവ് കുറെ വർഷം ജീവിക്കണം. അതിന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, സഹസ്രതയുഗ പര്യന്ത ബ്രഹ്മാണോ വിദു രാത്രിം സുഖ സഹസ്രാദം തേഹരോ വിദോനോ ജനഹ. അപ്പൊ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അനേകം വർഷങ്ങൾ, കുറെ യുഗങ്ങള് ബ്രഹ്മാവ് ജീവിക്കുന്നു. അതിനർത്ഥം ബ്രഹ്മാവിന് മരണമില്ല എന്നല്ല എന്നാ പറയുന്നത്. ബ്രഹ്മാവ് അനുസരത എന്ന വരം നൽകാൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവവർഗങ്ങളിൽ ഒന്നിനാലും അതേപോലെ ഭൂമിയിലോ ആകാശത്തോ ജലത്തിലോ ആയുധങ്ങളോ വധിക്കപ്പെടാതെ ഇരിക്കാനുള്ള വരം കൈക്കലാക്കി. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ബ്രഹ്മാവിനോട് ചോദിച്ച ബ്രഹ്മ പറഞ്ഞു എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്കടക്കം മരണമുണ്ട്, ഞാൻ കുറെ യുഗങ്ങൾ കഴിയുമ്പോൾ ഞാൻ മരിച്ചു പോകും, അത് കാരണം എനിക്ക് ആ വരം തരാനുള്ള ശക്തി ഇല്ല എന്ന് പറയാം. അപ്പൊ ഹിരണ്യകശിപു ചോദിക്കണം അങ്ങനെ. അപ്പൊ എന്താണ്? മൃഗത്താലും ദൈവത്താലും ജീവവർഗങ്ങളാലും ഇതിലൊന്നും ഭൂമിയിലായാലും ആകാശത്തിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന്, എനിക്ക് മരണം വരാൻ പാടില്ല എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എന്താണ് ആ വരം അത് ബ്രഹ്മാവ് കൊടുക്കാണ്. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർദ്ധസിംഹവും അർദ്ധനരനുമായ നരസിംഹ രൂപത്തിൽ പരംപുരുഷൻ അയാൾ വധിക്കപ്പെട്ടു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ മരണത്തിനായിരിക്കും പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്നാണ് അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൗതികവാദികൾ ശക്തനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. കാരണം അത്രമല്ലേ, മരണമില്ലാതിരിക്കുന്ന അവസ്ഥയ്ക്ക് വേണ്ടി ഹിരണ്യകശിപു കുറെ കാര്യങ്ങൾ, എത്ര വർഷങ്ങൾ, 10,000-കണക്കിന് വർഷങ്ങളാണ് തപസ് ചെയ്തത്. അത് ചെയ്തിട്ട് പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഹിരണ്യകശിപുവിന് അത് സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷ്യമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർ എന്ത് നേടാൻ കഴിയും? അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ വ്യക്തികൾ, അങ്ങനെ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരെ പറ്റി പറഞ്ഞ കുഞ്ഞു ഹിരണ്യകശിപുമാരാണ് അവർ. അപ്പൊ വലിയ ഹിരണ്യകശിപുവിന് കഴിയാൻ പറ്റാത്ത കാര്യം കുഞ്ഞു ഹിരണ്യകശിപുവിന് എങ്ങനെ നേടാൻ കഴിയും എന്നൊരു അതിശയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയയാണ് ജ്ഞാനത്തിന്റെ ഒരു വിഭിന്ന ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. പിന്നെ അടുത്ത പറയണെന്ന് വെച്ചാൽ എന്താണ്? നമ്മള് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കുന്നതിന്, ആ ജ്ഞാനം കിട്ടുന്നതിന് നമുക്കറിയാം നമ്മളെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങൾ, വൈദിക ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കണം. അതാണ് ഉപനിഷത്തുകളായാലും വേദാന്ത സൂത്രമായാലും ഭഗവത്ഗീത ആയാലും ഭാഗവത, ഇതൊക്കെ നമ്മൾ പഠിക്കണം. അതാണ് നമ്മുടെ ജ്ഞാനം നമുക്ക് ആവശ്യം തന്നെയാണ്. ഇത് പഠിച്ചിട്ടുണ്ട്, അതിലെ മാർഗങ്ങൾ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ മാർഗത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പോവാം. ഇതാണ് അതിന്റെ ലക്ഷ്യം തന്നെ.
ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്താൻ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. കാരണം ജീവസത്ത അല്ലെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവൻ അതെന്താണ്? അത് ആത്മീയമാണ്. അത് ഭഗവാന്റെ സാന്നിധ്യത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവിടെ എത്താത്തിടത്തോളം കാലം ജീവസത്തയ്ക്ക് സന്തുഷ്ടി ഉണ്ടാവില്ല. നമ്മുടെ വീട് അതാണ്, നമ്മുടെ ഗ്രഹം അതാണ്. അപ്പൊ നമ്മൾ എന്തുണ്ടായാലും നമ്മൾ വീട്ടിൽ പോയാലും നമുക്ക് സന്തോഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലത്തെയാണ് ജീവസത്ത അല്ലെങ്കിൽ ആത്മാവിനെ പറ്റി പറഞ്ഞത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരായിരിക്കും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളെ അടുത്തേക്ക് ആര് ഗുരുക്കന്മാരായാലും ആചാര്യന്മാരായാലും അല്ല ഭഗവാന്റെ അവതാരങ്ങളൊക്കെ വരുന്നത്. അവര് കാര്യങ്ങൾ പറയുന്നു, വീണ്ടും അവരെ ഇത് കഴിഞ്ഞു അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മെ ക്ലേശിക്കുന്നതിൽ നമ്മെക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്. പിന്നെ അടുത്ത പോയിന്റ് പറയണത്, കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റാത്തതിന്റെ ദുഃഖം ശരിക്കും നമ്മളേലും കൂടുതൽ ഭഗവാനാണ്. കാരണം നമ്മൾ ഇവിടെ ഈ ഭൗതികതയിൽ കിടന്ന് ക്ലേശിക്കുന്നത് ഭഗവാൻ അറിയുന്നുണ്ട്. അപ്പൊ അത് ഭഗവാൻ അതീവ ദുഃഖിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു. നമ്മളെല്ലാവരെയും ആ ആത്മീയ ലോകത്തിൽ കൊണ്ടുപോകാൻ ഭഗവാൻ ഏത് സമയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുന്നത്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരത്തെ പ്രയോജനപ്പെടുത്താതെ ഒരു മനുഷ്യനെ നരാധമൻ എന്ന് പറയുന്നു. പിന്നെ അടുത്ത് പറയുന്നത് ഇതേപോലെ തന്നെ ആത്മീയജ്ഞാനത്തിന്റെ ഏറ്റവും നല്ല അവസരമാണ്. നമുക്കറിയാം, നമുക്ക് മറ്റു മൃഗങ്ങളെ പോലെ ഒന്നല്ല അല്ലെ, നമുക്ക് പല ഗുണങ്ങൾ ശരീരത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഗുണങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ് ആത്മീയ സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കണം. അത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ മൃഗത്തിനെ പോലെ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യനായിട്ട് നമുക്ക് കാര്യമില്ല. അതിന് മനുഷ്യനെ പിന്നെ അങ്ങനത്തെ മനുഷ്യരെ നരാധമന്മാർ എന്ന് വിളിക്കുന്നത്. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പൊ നമുക്ക് ഈ ജനന മരണ ചക്രങ്ങൾ എങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ദ്രിയ സുഖത്തിന്റെ പിറകെ പോകുന്നിടത്തോളം കാലം നമ്മൾ ഈ ജനന മരണ ചക്രത്തിൽ കൂടെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. ആത്മീയമായി നിലനിൽക്കുന്ന കാലത്തോളം ജീവശക്തിക്ക് ജനന മരണങ്ങളില്ല. അത് കഴിഞ്ഞ് ആത്മീയമായ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് അവിടെ ജനന മരണ ചക്രങ്ങളില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. കാരണം നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ കടന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ആ മായയാണ്, മായയുടെ വശീകരിക്കുകയാണ് നമ്മൾ അല്ലെ. അപ്പൊ അങ്ങനെ വശീകരിച്ച് അതിന്റെ പിറകെ പോവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ദുരിതം വന്നുകൊണ്ടിരിക്കും. നമ്മളെ ദുരിതം എന്ന് പറഞ്ഞത് നമുക്ക് നിർത്താൻ പറ്റില്ല. ഭൗതിക ലോകത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് അതിന്റെ കൂടെയുള്ളതാണ്. ഒന്നെടുത്താൽ അടുത്ത് ഫ്രീ എന്ന് പറയുന്ന പോലെ കാര്യം. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ദുഃഖവും ദുരിതവും സുഖവും സന്തോഷവും ഇതൊക്കെ ഇതിൽ കൂടെയാണ്. ഒരു വ്യക്തിയും ഒരാളും ദുഃഖം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ദുഃഖം കിട്ടുന്നു? ഇതാണ് പറഞ്ഞ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അത് ലഭിച്ചിരിക്കും. മരണം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ മരിച്ചിരിക്കുകയാണ് അല്ലെ. അതുപോലെ തന്നെ ഏജാവാൻ ഉദ്ദേശിക്കുന്നില്ല, വയസ്സാവാൻ ഉദ്ദേശിക്കുന്ന വയസ്സായിരിക്കും അല്ലെ. അവൻ അസുഖം വരാൻ ആഗ്രഹിക്കുന്നില്ല, അവൻ അസുഖം വന്നിരിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം. ഇതിലെ കൂടെ തന്നെ അത് മാറ്റാൻ നമുക്ക് കഴിയില്ല. എത്ര ടെക്നോളജി വികസിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റപ്പെടും. അത്രയുള്ളൂ സംഭവിക്കുന്നത്. അനിയന്ത്രമായി ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. അപ്പൊ ഇത് തന്നെയാണ് അത് പറഞ്ഞത്. നമ്മൾ അനിയന്ത്രമായിട്ട്, അതായത് മൃഗത്തിനെ പോലെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, അത് നമ്മളെ മരണത്തിൽ, അത് ജന്മമരണ ചക്രത്തിലുള്ള പാതയാണ്. രോഗസ്ത്രനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണങ്ങളോടുകൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അത് നമ്മൾ പറഞ്ഞു, നമ്മുടെ സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്, അതിൻ്റെ ഉള്ളിൽ അല്ലെ, പുറത്തുള്ള ശരീരമുണ്ട്, ഉള്ളിലൊരു ശരീരമുണ്ട്, അതിൻ്റെ കൂടെയാണ് ആത്മാവ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഒരു കൂടിൻ്റെ ഉള്ളിൽ അടുത്തൊരു കൂട്, അതിൻ്റെ ഉള്ളിൽ ഒരു കൂട്, അങ്ങനെ പല കൂടിൻ്റെ ഉള്ളിലാണ് ഈ ആത്മാവ് ഇരിക്കുന്നത്. അത്തരം പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അത്തരം ഡേഞ്ചർ പൊസിഷനാണ് ശരിക്കും ആത്മാവ് ഇരിക്കുന്നത്. ഇത് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് പറഞ്ഞ അത് പൊട്ടിക്കാൻ അത്രയും ഭൗതിക ആവരണങ്ങളോട് കൂടിയാണ് നമ്മുടെ ഏതിരിക്കുന്നത്, ആത്മാവിരിക്കുന്ന പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായി ഇന്ദ്രിയ ആസ്വാദനമാകരുത്. ഭൗതികവാദിയായ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതികത എത്ര നാൾ ആസ്വദിക്കുന്നുവോ അതിനനുസരിച്ച് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ പോകും.
അതാണ് പറഞ്ഞത്. നമ്മളൊരു ശരിക്കും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജയിലിലത്തെ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് മാറ്റപ്പെടുന്നു. ചിലപ്പോൾ അവിടെ സ്വർണ്ണ ചങ്ങലയായിരിക്കും, ചിലപ്പോൾ ഇരുമ്പിന്റെ ചങ്ങലയായിരിക്കും, വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. അതാണ് ഭൗതിക സുഖം എന്ന് പറഞ്ഞത്. ചങ്ങല എപ്പോഴും ബന്ധനം ബന്ധനം തന്നെ ഭാര്യ പഠിച്ചിട്ടില്ലേ? അത്രേ ഉള്ളൂ കാര്യം. ഈ ബന്ധനം തന്നെയാണ് നമുക്കുള്ളത്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം, അതിനെ പറ്റിയാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു അല്ലെ? രാഷ്ട്രീയക്കാർ എല്ലാവരും പറയുന്നത് എന്താണ്? ഈ ലോകം നരകത്തിലേക്കാണ് പോകുന്നത് പറയും. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിത പരമപ്രധാനമായ ആത്മീയജ്ഞാനത്തിന്റെ അവഗണനയുടെ ഫലമാണിത്. അതിനുവേണ്ടി ഒരു എത്ര സൂത്രപ്പണികൾ കണ്ടുപിടിച്ചാലും ഇത് നടക്കില്ല. ഏതാണ്? ആത്മീയ ജ്ഞാനം ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ എന്തൊക്കെ തന്നു കഴിഞ്ഞാലും അതെന്താണ്? പരിപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തില്ല, അത് നരകത്തിലേക്ക് തന്നെ പോകുള്ളൂ അല്ലെ? നമ്മളിപ്പോ ശരിക്കും നമുക്കിപ്പോ പണ്ടത്തെ പോലെ ഇന്റർനെറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഓരോ ലോകത്തും നടക്കുന്നൊക്കെ കാര്യങ്ങൾ അറിയാം. അമേരിക്കയിൽ എന്ത് നടക്കണമെന്ന് അറിയാം, യൂറോപ്പിൽ എന്ത് നടക്കണമെന്ന് അറിയാം, എല്ലാവരുടെയും കാര്യങ്ങൾ അറിയാം അല്ലെ? അപ്പൊ എന്താണ്? ആരും സുഖമുള്ളതല്ല. എത്ര ഭൗതികമായിട്ട് ഉയർന്നാലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലെ? ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെ മക്കൾ അതിനെല്ലാം ഹാപ്പിയാണ്, പക്ഷെ അവർക്കും ഹാപ്പി അല്ല അല്ലെ? അല്ലെങ്കിൽ ഇതൊക്കെ അതിന് പറഞ്ഞു ആരും ഈ ലോകത്ത് സന്തോഷമില്ല. അത്ര എല്ലാവർക്കും അതിന്റെ പല വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് സ്വർണ്ണച്ചങ്ങലയും അതുപോലെ തന്നെ ഇരുമ്പ് ചങ്ങലയും, അത്രയും വ്യത്യാസമുള്ളൂ. ഈശാവാസ്യ ഉപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശാവാസ്യ ഉപനിഷത്ത് നമ്മളോട് പറഞ്ഞത് എന്താണ്? വീണ്ടും ഈ ജനന മരണ ചക്രങ്ങളിലേക്ക് കടക്കാതിരിക്കൂ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഇൻസ്ട്രക്ഷൻ ആണ് ശരിക്കും എന്താണ് ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് തരുന്നത്. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷം, അത് പറഞ്ഞു റിപ്പീറ്റ് ചെയ്താണത്, മരണത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ നമ്മൾ ഈ കരാളഹസ്ത്രം അല്ലെ, മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. മരണത്തിൽ നിന്ന് അടുത്ത ജന്മം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിൽ നിന്ന് നമ്മൾ ഉയരണമെങ്കിൽ എന്താണ്? ഈ ആത്മീയ ജ്ഞാനം നമ്മൾ ഉയർത്തിയെടുക്കണം. അതിനൊരു സംശയമില്ല. ആത്മീയ ജ്ഞാനം ഉയർത്തിയെടുത്തോളം കാലം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ, അതായത് ഈ മരണചക്രങ്ങളിൽ കൂടെ തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കും. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. നമ്മൾ 4 പുരുഷാർത്ഥങ്ങൾ പോലെ അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ, ഈ 4 കാര്യങ്ങൾ അല്ലെ? ആഗ്രഹം. നമ്മൾ സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യും, അതിന് ധനം സമ്പാദിക്കും, പല കാര്യം, അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ കുറെ നടക്കും, കുറെ നടക്കാതിരിക്കുക, അതിൽ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. അതിൽ ധർമ്മം ചില സമയത്ത് കുറച്ച് ധർമ്മം കൂടെ ആഡ് ചെയ്യും. ഇപ്പോഴതും ഇല്ല. ഇപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ ധർമ്മം അതിനു വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മളെ ഇതിൽ വരുമ്പോൾ കുറച്ചും കൂടെ തെറ്റും, നമ്മൾ അതിൽ നിന്ന് താഴ്ന്നു പോയി. നമുക്കിപ്പോ എന്താണ്? ജനറൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ആഗ്രഹം വരാം, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കാം, അത് മാറ്റാം. അർത്ഥവും കാമവും മാത്രമേ ഉള്ളൂ നമ്മളിതിൽ. പക്ഷെ ധർമ്മമുണ്ട്, മോശമുണ്ട്. ശരിക്കും ധർമ്മത്തിലൂടെ ആയിരിക്കണം നമ്മൾ എന്താണ് അർത്ഥം ചെയ്യേണ്ടത്, അതായത് ധനം സമ്പാദിക്കേണ്ടത്. ധനം എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള കാര്യങ്ങൾ സമ്പാദിക്കേണ്ടത് ധർമ്മത്തിലൂടെ ആയിരിക്കണം. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് മോക്ഷം, ഇതൊന്നുമില്ലാത്ത അവസ്ഥ. ഈ 3 നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന അവസ്ഥ. അതാണ് വേദത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് മീനിങ്. അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ. മോക്ഷത്തിലേക്കാണ് അർത്ഥം. എങ്ങനെയാണ് ആഗ്രഹങ്ങൾ വരുന്നത്, എങ്ങനെ അത് നിറവേറ്റേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അതെങ്ങനെ ധാർമ്മികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അത് കഴിഞ്ഞ് അടുത്ത് ഇതെല്ലാം വിട്ട് മോക്ഷത്തിലേക്ക് കടക്കേണ്ട മാർഗങ്ങൾ പറഞ്ഞു തരാണ്. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിക്കുള്ളതാണ്. അപ്പൊ ഈ ധർമ്മത്തെ എന്താണ്? അതും ഭൗതികമായിട്ട് കാണാൻ തുടങ്ങാണ്. നമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് ഭൗതികമായ സുഖത്തിന് വേണ്ടി മാത്രമായിരിക്കണം. ആ ലെവലിലേക്ക് വളർന്നു. അപ്പൊ എന്താണ്? ആ സുഖം ഭൗതിക സുഖത്തിന് വേണ്ടി മാത്രമാണ്. ആ ധർമ്മം ഉപയോഗിക്കേണ്ടത്, അല്ലെ നമ്മുടെ രീതി പറഞ്ഞ അനുഷ്ഠാനം, ആചാരം, ഇതൊക്കെ അത് ഉപയോഗിക്കേണ്ടത് എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടേണ്ട മാർഗങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലെ, നമ്മളെ ആഗ്രഹങ്ങൾ മുഴുവനും നമ്മളെ പറയില്ലേ പെട്ടിയാണ്ട് തുറക്കാണ് അല്ലെ? ഭഗവാനോട് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ബോക്സ് ഓപ്പൺ ചെയ്യുന്നുള്ളൂ അല്ലെ? അങ്ങനെയല്ലേ ചെയ്യാറ്? വ്യത്യസ്തമുള്ള ആരെങ്കിലും ഹരേഷ്ണ? അങ്ങനെ കംപ്ലൈന്റ് ഒന്നും പറയാറില്ല. കംപ്ലൈന്റ് പറയാറൊന്നുമില്ല. അങ്ങനെ പറയാനൊന്നും കിട്ടാറില്ല ചെന്ന് നിൽക്കുമ്പോ. അവിടെ ചെല്ലുമ്പോ ഒന്നും മനസ്സിൽ വരില്ല പ്രഭുജി, ആവശ്യമില്ലല്ലോ, ചോദിക്കാനൊന്നും കാണൂല. ഓക്കെ, അങ്ങനെ ആയി പതുക്കെ വന്നുകൊണ്ടിരിക്കണം നമ്മൾ അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോൾ ആദ്യം നമ്മൾ അങ്ങനെ ആയിരുന്നു.
നമുക്ക് ആദ്യം എല്ലാതും പറഞ്ഞിരുന്നു പോയിട്ട് കുറെ ഇവിടേക്ക് കാര്യങ്ങൾ മറക്കും. അവിടെ ചെല്ലുമ്പോ തന്നെ എല്ലാം മറക്കും. ഹരേ കൃഷ്ണ നമ്മൾ അങ്ങനെ ആയി മാറണമെന്നാണ് പറയണമെന്ന് പറയുന്നത്. വിചാരിക്കും. നമ്മള് കംപ്ലീറ്റ് ഒരു ലിസ്റ്റ് എഴുതി കൊണ്ടുപോവാണ് ഭഗവാന്റെ അടുത്തേക്ക്. എന്നിട്ട് ഭഗവാനോട് അറിയും പക്ഷെ അത് നോക്കാൻ നേരമില്ലല്ലോ. അവിടെ ചെല്ലുമ്പോ ലിസ്റ്റ് മറന്നു നോക്കാൻ നേരമില്ല. ലിസ്റ്റ് മറന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ചോദിച്ചില്ലല്ലോ എന്ന്. ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് വിചാരിക്കുന്നത് അപ്പോഴാണ്. അതെ അതെ, നമ്മൊന്നും ചോദിക്കാൻ പാടില്ല. രമേഷ് പ്രഭു എന്താ പറഞ്ഞു? രമേഷ് പ്രഭു എന്താ പറയാറ്? അതെ, എന്റെ നെറ്റ് അത് എന്തായാലും കട്ടായി പോണു. നെറ്റ് കട്ടായി പോയിട്ട് പിന്നെ റീ ഓപ്പൺ തന്നെ വീണ്ടും കട്ടായി പോകാൻ എന്താ? ബാബുപ്രഭു ഇന്ന് റിയൽമി ആയിട്ടിരിക്കുക, എന്താന്നറിയില്ല. അതെ, എനിക്ക് തോന്നുന്നു പ്രഭുവിന്റെ നെറ്റിന്റെ റിയൽമി ആയിട്ടിരിക്കുക. നെറ്റിന്റെ അത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ പ്രഭുജി അത് മാതാജി. അപ്പൊ രമേഷ് പ്രഭു എന്താ പ്രാർത്ഥിക്കാറ്? എനിക്ക് കേൾക്കാൻ പറ്റില്ല. കട്ടായി അന്ന് സാബു പ്രാർത്ഥിക്കാറ്. ആദ്യം നമ്മൾ നമ്മുടെ പണ്ടപ്പരപ്പും പരാതിയൊക്കെ പറയാറുണ്ട്. ഇപ്പൊ ഈ ആത്മീയതയിലേക്ക് തിരിച്ചെപ്പില്ല നമ്മൾ പറയാറില്ല. ഉള്ളത് സത്യം പോലെ പറയണ്ടേ പ്രഭുജി? അതന്നെ അതാണ് കാര്യം അല്ലെ. നമ്മൾക്ക് അറിവ് കിട്ടുന്നതോടും നമുക്ക് മനസ്സിലായി ഭഗവാനെ നമ്മൾ അങ്ങനെ കാണരുതെന്ന് മനസ്സിലായി. പക്ഷെ അത് തെറ്റല്ല. അത് നമ്മള് പറയുന്നില്ല, സുഹൃത്തുക്കളെ കൂട്ടത്തിൽ പറയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളൊക്കെ നമ്മൾ പറയാം. അപ്പൊ ഒരു സുഹൃത്തുക്കളെ കൂട്ടണം അല്ലെ. നമ്മുടെ ദുഃഖങ്ങൾ ഭഗവാനോട് പറയാം, ഒരു വിഷമമില്ല. പിന്നെ നമ്മാരോടും പറയാനുള്ളത് പറയാം. അത് പോയിന്റ് ഓഫ് വ്യൂ ശരിയാണ്. അത് തന്നെ ഭഗവാൻ സുഹൃത്തുക്കളെ കൂട്ടത്തിൽ തന്നെയാണ് കൂട്ടിയിട്ടുള്ളത്. ഈ സപ്താഹം വായനക്കാരെപ്പോഴും പറയാറുണ്ട് അങ്ങനെ പരാതി പറയാൻ പാടില്ല എന്ന് പറയുന്നത്. ഉള്ളതിന് നന്ദി പറയാനാണ് പറയാറ്. അപ്പൊ അത് നമ്മൾ പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ആക്കിയെടുക്കുന്നു, അത്ര. അതെ തന്നെ, അതായത് കുറച്ചെങ്കിലും നമ്മള് ആ കാര്യങ്ങൾ മനസ്സിലായി പ്രവർത്തിക്കാൻ തുടങ്ങാം, അത്രേ ഉള്ളൂ. കാരണം എല്ലാതും ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ ഈശവാസ മനുഷ്യത്ത് ഫസ്റ്റ് മന്ത്രത്തില് ഭഗവാൻ അത് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എല്ലാതും അർഹിക്കുന്ന രീതിയിൽ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കിട്ടിയതിന് നമ്മളോട് ഭഗവാനോട് അതിന്റെ ഒരു നന്ദി അങ്ങനെയാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സ്നേഹത്തിന് വേണ്ടിയാണ് മാത്രം പ്രവർത്തിക്കേണ്ടത്. ചില വ്യക്തികൾ നല്ല കഥ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ബേസിക് ആയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മാറിയാലേ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അതിന് ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് തന്നെ ഭക്തി തരണമെന്ന്. അല്ലെങ്കിൽ ഏത് ദേവനെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് പ്രാർത്ഥിക്കാണ്ടുള്ളത് നമുക്ക് ഈ ആഗ്രഹങ്ങൾ, ഇന്നത്തെ ആഗ്രഹം നാളത്തെ ആഗ്രഹമല്ല, നാളെ വേറെ ആഗ്രഹങ്ങൾ വരും. ഈ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ, പരിപൂർണമായിട്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ഭക്തി. അത് നമ്മൾ അറിയാതെയോ നമ്മൾ പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഇത് തന്നെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ വ്യക്തിക്കാണ് എന്ത് പറയുന്നത്, ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിൽ നിന്ന് മാറ്റം വരുത്തണം. നമ്മുടെ ലക്ഷ്യം നമ്മൾ പറഞ്ഞില്ല, അർത്ഥം കാമം ഇത് മാത്രം ആഗ്രഹമുണ്ട്, അതിനനുസരിച്ച് ഓരോന്നും കൊണ്ട് പ്രവർത്തിക്കാം. അതല്ല ജീവിതം. അത് നമ്മൾ കുറച്ചും കൂടി ഉയർന്നു വരുമ്പോ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ ചെയ്തിട്ട് അർത്ഥം സമ്പാദിക്കാം, ധനം സമ്പാദിക്കാം, പ്രവർത്തികൾ ചെയ്യാം. ഒന്നും കൂടെ ഉയർന്നു വരുമ്പോ മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കാം. അങ്ങനെ ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കാരമാണ്. അവിദ്യ വളർത്തുന്നതിനായി കഴുതിയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം അല്ലേ. ആ ഉദാഹരണം പറയുന്നത് എന്താണ്? കഴുത എന്തിനാ പണിയെടുക്കുന്നത്? അതിന് ഭക്ഷണത്തിന് വേണ്ടി മാത്രം. അതിന്റെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം അല്ലേ. അതിന്റെ ഭക്ഷണം കിട്ടും. ഇന്ന് വൈകിട്ട് എനിക്ക് ഭക്ഷണം തരും, എനിക്കൊരു വൈക്കോല് തരും, എനിക്കൊരു പുല്ല് തരും എന്ന് വിചാരിച്ച് അത് മാത്രം ചിന്തിച്ചിട്ടാണ് അത് മുഴുവനും ചുമക്കുന്നത് അല്ലെ. ഈ കഴുതയ്ക്ക് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞാൽ മതി, അപ്പുറത്ത് പുല്ല. പക്ഷെ അതിനത് അറിയില്ല. അത് യജമാനന്റെ പറയണത് അടി കിട്ടുമ്പോ അടിയും കൊണ്ട് ഇങ്ങനെ നടക്കും. ഇതാണ് മായയുടെ ശക്തി എന്ന് പറയുന്നത്. നമ്മൾ അല്പം ഒന്ന് തിരിയാൻ നമ്മളെ മനസ്സ് സമ്മതിക്കില്ല. അതാണ് ആ യജമാനെ അത്ര പേടിയാണ് ഈ കഴുതയ്ക്ക്. അതാണ് മായശക്തിയുടെ പവർ. ഇത് തിരിയണം നമ്മള്. അപ്പൊ തൊട്ടടുത്ത് നമുക്ക് കാണാൻ കഴിയും ഇതൊന്നും ചുമക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ ജീവിതം. വെറുതെ കഴുതകളെ പോലെ ജീവിക്കരുതേ. വെറുതെ അങ്ങനെ ജീവിച്ചതിന്റെ അർത്ഥമില്ല. അത് മനസ്സിലാക്കാം.
അത് നമ്മൾ മനസ്സിലാക്കി പിറ്റേ ദിവസം നമുക്ക് അത് പ്രാക്ടിക്കലാക്കാനും പറ്റില്ല. പക്ഷെ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പതുക്കെ പതുക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. നമ്മുടെ ജീവിതം നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയിട്ടുള്ളത് നമ്മൾ ഭഗവാൻ അറിയാൻ വേണ്ടി. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറയും സീക്കേഴ്സ് അല്ലെ, അന്വേഷണമാണ് ശരിക്കും. നമ്മൾ ഭഗവാനെ അന്വേഷിക്കാൻ പല മാർഗങ്ങളും നമ്മളിലുണ്ട്. ആ മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് ഭഗവാൻ അന്വേഷിക്കുക. അതിനുള്ള ബുദ്ധിശക്തിയും വിവേചന ശക്തിയാണ് മനുഷ്യനുള്ളത്, അല്ലാതെ മൃഗത്തിനെ പോലെ തീർക്കാനുള്ളതല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുക. അതെന്ത് ചെയ്യുക? നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റഡി ചെയ്യുക. അതായത് നമ്മൾ അന്വേഷിക്കുക, നമ്മൾ അതെവിടെന്നാ കിട്ടാന്നുള്ളത്. ലക്ഷ്യം നമ്മളെ പതുക്കെ ടിൽറ്റ് ചെയ്യണം. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മ, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയെ സാക്ഷാത്കരിക്കുന്നു. നമുക്ക് ഒറ്റയടിക്ക് ഭഗവാന്റെ അടുത്ത് എത്തൂല. നമ്മളിപ്പോ പലരും പറയും ഞാൻ ഭഗവാന്റെ സ്വപ്നം കണ്ടതൊക്കെ ശരി, അതൊക്കെ ഓക്കെ, നല്ല കാര്യങ്ങൾ. പക്ഷെ നമ്മൾ ശരിക്കും പല അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഒരു സംശയമില്ല. ഭക്തന്മാർക്ക് പല പല അനുഭവങ്ങൾ ഭഗവാനിലേക്ക് നിന്ന് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും അത് നമ്മളായ ഭക്തിയുടെ ലെവല് പറയുമ്പോൾ നമ്മൾ പതുക്കെയാണ് ഉയരാൻ. നേരിട്ട് ഭഗവാൻ നമുക്ക് കിട്ടൂല. ഇത്ര ആലോചിച്ചാൽ മതി അല്ലെ? സഹസ്രസത ലക്ഷ്മി സേവമാനം, അത്ര ലക്ഷ്മിമാര് ഭഗവാനെ സേവിക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ കിട്ടില്ല. അപ്പൊ പടിപടിയായാണ് നമ്മൾ ഉയരുന്നത്. ആദ്യം പരമാത്മാവ് സാക്ഷാത്കാരം, അതിലെ ബ്രഹ്മ ജ്യോതി, അതാണ് നമുക്ക് ആദ്യം കിട്ടുക. പിന്നെ പരമാത്മാവ് സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. ഇങ്ങനെ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ഉയരാന്നാ പറയുന്നത്. വിദ്യ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നു. വിദ്യ അറിവ്. തസ്മാത് ഏകാന മനസ ഭഗവാൻ സാത്തദേപതി ശ്രോതവ്യ കീർത്തിതാവശ്ച തേയ പൂജ്യസ്ഥ നിത്യത. അതിനാൽ ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മൾ അതിലേക്ക് ഉയരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഭഗവാനെ കീർത്തിക്കുക. ഭഗവതയിലും അത് തന്നെയാണ് പറഞ്ഞത്. ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാനെ ശ്രവിക്കുക. അപ്പോഴെന്താണ്? പതുക്കെ നമ്മള് ഈ 3 സ്റ്റെപ്പിലേക്കും കടക്കും. ബ്രഹ്മസാക്ഷാത്കാരായാലും പരബ്രഹ്മ സാക്ഷാത്കാരാണെങ്കിലും ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കൊക്കെ നമുക്ക് കടക്കും. ഈ ഭഗവാൻ സാക്ഷാത്കാരം, ഈ ബ്രഹ്മ സാക്ഷാത്കാരം, ഇങ്ങനെ പല സ്റ്റെപ്പ് തന്നെ, അതിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ സ്റ്റെപ്പ് ഉണ്ട്. അതുകൊണ്ട് ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ അത്? പറഞ്ഞിട്ടുണ്ടത്? അപ്പൊ അവന്റെ പറഞ്ഞിട്ടുണ്ടോ 9 തലങ്ങള് ഭക്തിര? എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല പ്രഭു. പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല പ്രഭുജി, പറഞ്ഞിട്ടില്ല. അപ്പൊ അവന്റെ പറഞ്ഞിട്ടുണ്ടോ? അനക്ക നിവർത്തിയെ കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളത്? പ്രഭുവിനോടില്ല. പ്രഭു എല്ലാ ക്ലാസ്സിൽ കയറുന്നവരാണ്. അതുപോലെ തന്നെ കോമള മാതാജിനോടും അല്ല കേട്ടാ. ശരി. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് 9 തരം, ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശ്രദ്ധ, സാധുസംഗ, ഭജന, ക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആദ്യത്തെ 18 ദിവസത്തിലുള്ളതില് പത്മകുമാരും മാതാജി പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയും അതിനെ കുറിച്ച് വിവരിച്ചിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മള് ഭഗവാനെ കീർത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കാണ്ട് കീർത്തിച്ച് കഴിഞ്ഞപ്പോ ഭഗവാന് കിട്ടും. അങ്ങനെയല്ല. ഇതിൽ പറയുന്നത് ഭക്തിയുടെ 9 തലങ്ങളുണ്ട്. ഈ 9 തലങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകണം. ഇതിന് ശ്രദ്ധ, അതായത് ഭഗവാനിൽ അടിയുറച്ച്, അതായത് ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാക്കിയെടുക്കണം. നമ്മളിപ്പോ ക്ലാസ്സുകൾ കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭാഗവതം, ഭഗവത്ഗീത, അല്ലെങ്കിൽ അങ്ങനത്തെ ബുക്കുകൾ, അങ്ങനത്തെ കഥകളൊക്കെ കേൾക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. നമുക്ക് ഉയർന്ന ക്ലാസ്സിലേക്ക് കിടക്കുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കണ്ടേ എന്നത് പറഞ്ഞ പോലെയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് IAS ഓഫീസർ ആവാൻ, അല്ലെ? ജനറൽ ആയിട്ട് പറയാണ്, അല്ലെ? അപ്പൊ അതിന് കുറെ കടമ്പകളുണ്ട്. ഈ കടമ്പ് ഇതേപോലെ തന്നെ ഭക്തിയിലും പറയുന്നത്. ഈ കടമ്പകളെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. 9 തലങ്ങളുണ്ടെന്ന് പറയുന്നത്. അതിൽ 9 തലത്തിൽ ശ്രദ്ധ എന്ന് പറയുന്നത് ഭഗവാനെ പറ്റി കേൾക്കാനുള്ള താല്പര്യം നമ്മളിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യണം. അത് ഫസ്റ്റ്. 2 സാധുസംഗ, ഭക്തന്മാരായിട്ട് കൂട്ടുകൂടാ പറ്റുക. ഭക്തന്മാരായിട്ട് കൂട്ടുകൂടുമ്പോൾ എന്താണ്? നമ്മളിപ്പോ ചെയ്യണ പോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളെ സംസാരിക്കുള്ളൂ, അല്ലെ?
അതും ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്തും. പിന്നെ ഭജനക്രിയ, കീർത്തിക്കുക ഭഗവാനെ, എപ്പോ കിട്ടിയാലും ഭഗവാന്റെ കീർത്തനങ്ങൾ, നാമജപം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അനർത്ഥ നിവർത്തി, തെറ്റുകൾ നമുക്ക് പലതും സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ശ്രദ്ധയായാലും സാധുസംഗീതമൊക്കെ തെറ്റുകൾ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ തെറ്റുകളിൽ നിന്ന് ശരിയിലേക്ക് കടക്കുന്ന ഒരു അവസ്ഥ, അവിടെ എത്തുമ്പോഴോ ശരിക്കും നമ്മൾ പറയില്ലേ ജസ്റ്റ് പാസ് ആയിട്ടുണ്ടെന്ന് പറയാം നമുക്ക്. ഇവിടെയാണ് എല്ലാവരും നിൽക്കുക. അതായത് എല്ലാവരും ഈ ഭജനക്രിയ വ്യക്തി അനർത്ഥ നിവർത്തി വരെ ഘട്ടത്തിൽ നിൽക്കും. അവിടെ വെച്ച് സ്റ്റോപ്പാണ്. അതിന്റെ മുകളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ജപിക്കുകയും ചെയ്യും, എല്ലാതും ചെയ്യും, വീണ്ടും പല തെറ്റുകളും ചെയ്യും. ഇതിങ്ങനെ പരിപൂർണമായിട്ട് തെറ്റിൽ നമുക്ക് മുഴുവനും മാറാൻ പറ്റില്ല. ഇതിന് നമ്മളെ ജീവിതത്തിന്റെ ഹർഡിൽ എന്ന് അറിയില്ല, അവിടെ വെച്ച് നിൽക്കാണ് നമ്മൾ. ഇത് ഏത് ജന്മത്തിൽ കിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കടക്കാം, ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടും, പലരും പല അവസ്ഥയായിരിക്കും. അത് അനർത്ഥ നിവർത്തി, തെറ്റിൽ നിന്ന് ശരിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പെട്ടെന്ന് മായ പിടിക്കില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ നിഷ്ഠ, പിന്നെ രുചി. നിഷ്ഠ എന്ന് പറയുമ്പോൾ ഭക്തിയിൽ ഉറയ്ക്കുന്നതാണ്. പിന്നെ ആ ഭക്തിനെ പെട്ടെന്ന് ഇളക്കാൻ പറ്റില്ല. ആര് വന്നാലും പിന്നെ ഭക്തി ഇളക്കാൻ പറ്റില്ല. കാരണം തെറ്റും ശരിയൊക്കെ മാറിപ്പോയി കഴിഞ്ഞു നമ്മളിരിക്കുന്നു. പിന്നെ വരുന്നതാണ് രുചി. പിന്നെ നമ്മൾ ആസ്വദിക്കും. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുന്നുണ്ടെങ്കിലും ആ രുചി, ആസ്വാദനം നമ്മൾക്കിൽ വന്നിട്ടില്ല. ആസ്വദിക്കാൻ തുടങ്ങും നമ്മൾ, അതിന് രുചി. പിന്നെ ആസക്തിയാവും, അതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല നമുക്ക്. ആസക്തിയിലേക്ക് കടക്കും നമ്മൾ. പിന്നെ ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ്, ഈ പൊസിഷനിൽ എത്തുമ്പോഴാണ് നമ്മൾ ഭഗവാനായിട്ട് ഏത് ഭാവത്തിലാണ് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ പോയിന്റ്. ആ ഭാവഭക്തിയിൽ എത്തുമ്പോൾ നമ്മൾ ഗോലോക വൃന്ദാവനത്തില് നമ്മുടെ പൊസിഷൻ എന്തായിരുന്നു നമുക്ക് മനസ്സിലാവും. നമ്മൾ എന്താണ്, മാധുരസത്തിലാണോ സാഖ്യരസത്തിലാണോ, ഏത് രസമാണെന്ന് നമുക്ക് പിടികിട്ടും. ആ ഏത് രസത്തിലാണ് ഭഗവാനെ ഞാൻ സേവിച്ചിരുന്നതെന്നും ഒരേ ജീവാത്മാവിനും ഭഗവാന് ഡിഫറെന്റ് കണക്ഷനാണ്. അവിടുന്ന് തൊട്ടാണ് ആ ആത്മാവ് എന്താണ് ആ രസത്തിലേക്ക് കടക്കുന്നത്. പിന്നെയാണ് പ്രേമം. അതായത് ഏത് രസമാണെങ്കിലും പരിപൂർണമായിട്ടുള്ള ഒരവസ്ഥ. ഇങ്ങനെയാണ് ഇതിന്റെ 9 സ്റ്റെപ്പ്. അപ്പൊ നമ്മള് ഭഗവാനെ പറ്റി പറയുമ്പോ സേവിക്കണം, കീർത്തിക്കണം, ഇത് മസ്റ്റാണ്. ഇത് നമ്മുടെ ഡ്യൂട്ടി എന്നാ പറയുന്നത്. 1, 2, 3 ഇത് നമ്മൾ ചെയ്യാതെ നമ്മൾക്ക് ഭഗവാനിലേക്ക് കടക്കാൻ പറ്റില്ല. 1 ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. പിന്നെ അനർത്ഥ നിവർത്തി, ഇതും പാർഷ്യലി നമ്മുടെ തന്നെയാണ്. നമ്മളത് തെറ്റുകൾ വരും, പിന്നെ കുഴപ്പമില്ല, അത് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ഈ 4 സ്റ്റെപ്പ് നമ്മുടെ ഡ്യൂട്ടിയാണെന്ന് പറയുന്നത്. അതിന് പറഞ്ഞതിൽ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യം അതിന് നമ്മുടെ നാമജപം നമ്മൾ ജനറൽ ആയിട്ട് പറയാം അല്ലെ, ഇത്ര നാമം ജപിക്കണം എന്നൊക്കെ പറയുന്നത് അത് നമ്മളെ ഡ്യൂട്ടിയാണ്. സാധന ചെയ്യണം, അതിന് ഉപാസന ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ നമുക്ക് മുന്നിലേക്ക് കടക്കാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അതായത് 9 എണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 1 ശ്രദ്ധ, 2 സാധു സംഗമം, 3 ഭജനക്രിയ, 4 നിഷ്ഠ, 5 രുചി, 6 ആസക്തി, 7 ഭാവഭക്തി, 8 പ്രേമഭക്തി. പിന്നെ 9ാമത്തെ എന്താ? ഒന്നിലോരം വിട്ടുപോയി. ഭജനക്രിയ അനർത്ഥ നിവർത്തി ഉണ്ട്. അനർത്ഥ നിവർത്തി, ഭജനക്രിയ കഴിഞ്ഞിട്ട് അനർത്ഥ നിവർത്തി ഉണ്ട്. ഭജനക്രിയ കഴിഞ്ഞിട്ട് ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇത് ഇത്രയും കാര്യം ഭക്തിയുടെ 9 തലങ്ങൾ എന്ന് പറയുന്നത്. ഈ 9 തലത്തിൽ കൂടെ നമ്മൾ കടന്നു പോകും ശരിക്കും ഭഗവാനായിട്ട് കണക്ട് ചെയ്യണതിന് മുന്നേ. നിവൃത്തി എന്ന് പറഞ്ഞ ഒന്ന് വിശദീകരിച്ചു തരുമോ പ്രഭുജി? ഹരേ കൃഷ്ണ. അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാൽ തെറ്റുകൾ കൂടാതെ ഭഗവാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുകൾ കൂടാതെ ചെയ്യുക. ഇപ്പൊ നാമജപം ജപിക്കുകയാണെങ്കിൽ അത് തെറ്റുകൾ വരില്ല. തെറ്റുകൾ എന്ന് പറയുന്നത് ഇപ്പൊ സിമ്പിൾ ആയിട്ട് നാമം ജപിക്കണം. നാമം ജപിക്കുമ്പോ ഭഗവാൻ നാമം ജപിക്കണമെങ്കിൽ നമ്മുടെ ചിന്ത വേറെ എല്ലായിടത്തേക്ക് ആയിരിക്കാം. മനസ്സിലായില്ലേ? ആ അവസ്ഥ അത് പരിപൂർണമായിട്ട് അതിൽ മുഴുവൻ ഏത് ചെയ്യണോ ആ കർമ്മത്തിൽ 100% നമ്മുടെ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഡിവോഷൻ ഉണ്ടാവുക. ആ അവസ്ഥ എത്തുമ്പോഴാണ് നമ്മുടെ തെറ്റിൽ നിന്ന് നമ്മൾ ശരിയിലേക്ക് കടക്കുക. ഇപ്പൊ നമ്മളെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാമം ജപിക്കുന്നത് നമ്മ ഇത്രയും ജപിക്കണം, നമ്മ 16 മാല ജപിക്കാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മള് ഭഗവാനെ സ്മരിക്കണം ചിലപ്പോൾ 2-3 പ്രാവശ്യം ആയിരിക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മള് പല ലോകത്തിലേക്ക് ഇങ്ങനെ യാത്ര ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ.
ഒറ്റയടിക്ക് നമ്മളെ കിട്ടൂല. ഇതിങ്ങനെ വലിച്ച് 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 108 മുത്ത് എന്ന് പറഞ്ഞാൽ 108 പ്രാവശ്യവും ഭഗവാനെ സ്മരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കടക്കും. അവിടെ എത്തുമ്പോ പരിപൂർണായി. അത് തെറ്റുകൾ മാറുന്ന അവസ്ഥ. പതുക്കെ പതുക്കെയാണ് മാറുന്നത്. ഒറ്റയടിക്ക് നമുക്ക് മാറില്ല. അപ്പൊ അതിന് വിഷമം. അപ്പൊ പലരും നമുക്ക് അറിയാം അല്ലെ, ചിലർ പറയും ഞാൻ ജപിക്കുന്നുണ്ട്, എനിക്ക് മുഴുവൻ കോൺസെൻട്രേഷൻ കിട്ടില്ലേ. അല്ല, പലർക്കും അങ്ങനെ അനുഭവം ഇല്ലേ? അനുഭവത്തിൽ ഇല്ലാത്ത ആരെങ്കിലും ഹരേഷ്ണ? കോൺസെൻട്രേഷൻ കിട്ടാറില്ല പ്രഭുജി. ഇല്ല, ഫുള്ള് കോൺസെൻട്രേഷൻ കിട്ടുന്ന ഫുള്ള് കോൺസെൻട്രേഷൻ ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും പോവും പ്രഭുജി, അറിയാതെ അങ്ങ് പോവില്ലേ? അങ്ങനെ ഫുള്ള് കിട്ടുന്ന ആരെങ്കിലും ഉണ്ടാ? ഇടയ്ക്ക് പോകും, യാത്രകളിലൊക്കെ പോകും. കിട്ടുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് അവര് പിന്നെ നമുക്ക് ക്ലാസ്സിൽ ഒന്നിന്റെ ആവശ്യമില്ല നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പം തന്നെ ചിലപ്പോ വിചാരിക്കും അയ്യോ ഞാൻ പ്രാർത്ഥിക്കുകയാണല്ലോ എന്ന്. കാരണം മനസ്സെവിടെയോ പോയി. മനസ്സെവിടെയോ പോകും നമ്മളെ. കാരണം അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ, അഭ്യാസത്ത് കൗന്ദയ, അഭ്യാസം കൊണ്ട് മാത്രമേ നമുക്കത് പരിപൂർണത്തിലെ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ 4 കാര്യം നമ്മൾ ചെയ്യണം, ബാക്കി എല്ലാതും ഭഗവാന്റെ കരുണയാണ്. ഏത്? ബാക്കി 4 കാര്യം നമ്മളെ ഡ്യൂട്ടി എന്നാ പറയുന്നത്. ഇത് നമ്മൾ ചെയ്തേ പറ്റും, ബാക്കി ഭഗവാന്റെ കയ്യിലാണ്. ഇത് പരിപൂർണ്ണമാണെന്നാ പറയുന്നത്. 50-50 അല്ലേ പ്രഭുജി? 50-50 നമ്മൾ പറയില്ലേ, നാം ബാധി ഭഗവാൻ ബാധി എന്ന് പറയും. നിഷ്ഠകൾ നമുക്ക് സാധിക്കും, നിഷ്ഠ ചെയ്യാനായിട്ട് പറ്റും, രുചിയും നമുക്ക് സമാളിക്കാം. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയും സാധുസംഘവും എല്ലാതും ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പലരും പല ലെവലായിരിക്കും. ചിലർക്ക് ഉള്ളിൽ ചെയ്യാൻ പറ്റും, ആ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുന്നവർ കുറവായിരിക്കും. ശ്രദ്ധ ആയാലും സാധുസംഘ ആയാലും ഭജന ക്രിയ ആയാലും. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്ത് ഉയരാം. അത്ര ഉള്ളതിൽ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ, ഇത് ചെയ്യാത്തടത്തോളം കാലം നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിയാ. സത്സംഗില് പോയാൽ എപ്പോഴും ഭക്തി വരും. അത് കുറച്ചു നേരത്തേക്ക് ഭക്തി ഉണ്ടായിരിക്കും. എപ്പോഴും സത്സംഗിൽ ഇരിക്കുന്ന വെച്ചാൽ എപ്പോഴും ഭക്തിയായിരിക്കും. നമുക്ക് ആഴ്ചയില് 2 ദിവസമൊക്കെ കിട്ടാറുണ്ട്. ശനിയാഴ്ച പിന്നെ വല്ല വിശേഷങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ എപ്പോഴും ഇല്ല. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഇതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാ എന്ന് പറഞ്ഞതില്? അടുത്തെടുത്തോട്ടെ. 12ാമത്തെ ഇതില് സമ്മറി ഇത്ര ഉള്ളു. ഇതില് സിമ്പിൾ ആയിട്ട് പറയുമ്പോ എന്താ പറയാ, ജ്ഞാനത്തെ പറ്റിയാണ് പറഞ്ഞത്. ആ ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നെന്ന് പറഞ്ഞത് ശരിക്കും ആത്മീയ ഭൗതികതയും അറിയുന്ന വ്യക്തി, രണ്ടും മനസ്സിലാക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ജനന ചക്രങ്ങൾ അതിക്രമിക്കും. സത്യം എന്ത് അസത്യം എന്തെന്ന് തിരിച്ചറിയുന്ന വ്യക്തി അല്ലെ. മുന്നിൽ കുഴിയുണ്ടോ കുഴിയില്ലെന്ന് നമുക്ക് അറിയാൻ പറ്റും. മനസ്സിലായേ? അപ്പൊ ആ അവസ്ഥ അറിയുന്ന വ്യക്തിക്ക് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് അതിക്രമിക്കാൻ കഴിയും എന്നാ പറയുന്നത്. പിന്നെ നമ്മളായ പുരുഷാർത്ഥങ്ങൾ 4 കാര്യങ്ങൾ, അർത്ഥ ധർമ്മ കാമ മോക്ഷ. ഇത് നമ്മള് സാധാരണ ജനം എന്താണ്, നമ്മളെല്ലാവരും അർത്ഥം കാമം ഇതല്ല, അതിൽ കൂടെ ധർമ്മവും മോക്ഷവും കൂടെ നമ്മളിലേക്ക് കൊണ്ടുവരണം എന്നാ പറയുന്നത്. ഓക്കെ. അപ്പൊ ഇതില് 11 വരെ ശ്ലോകങ്ങൾ ഞാൻ പറഞ്ഞത്. ഇത് മുഴുവനും വിദ്യനെ പറ്റിയാണ് പറഞ്ഞത്. വിദ്യനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏതാ? 9 തൊട്ട് 9, 10, 11 ശ്ലോകങ്ങള് വിദ്യ, അതായത് ജ്ഞാനം അജ്ഞാനം. ഭഗവാനെ പറ്റി അറിയുന്നത് ജ്ഞാനം, ഭഗവാനെ പറ്റി അറിയാത്തത് മുഴുവനും അജ്ഞാനം. അപ്പൊ രണ്ടിന്റെ ഗുണവും ദോഷമാണ് ഇതിൽ പറഞ്ഞു തന്നത്. ഇനി 12ാമത്തേതില് ആരെങ്കിലും ബുക്ക് ഉണ്ടാ? ബുക്ക് ആരെങ്കിലും കയ്യിലുണ്ടാ? കയ്യിലാരെങ്കിലും? 12ാമത്തെ ശ്ലോകം എടുക്ക. 12ാമത്തെ ശ്ലോകം എടുത്തില്ലേ? എടുത്തില്ലേ? അപ്പൊ അതില് ഒന്ന് വേണ്ടി ശ്രദ്ധിക്കട്ടാ. അതിലെന്തോ എഴുതിയിട്ടുള്ളത്? അന്തം തമ പ്രവിശന്തി അല്ലെ? ഓക്കെ. ഇനി 9ാമത്തെ മന്ത്രം എടുത്തേ. 9ാമത്തെ മന്ത്രം ശരി, അതും അതേ തന്നെ. അതും അത് തന്നെ. അതാണ് രണ്ടും കൂടെ. പ്രവിശന്തി
ഈ സംഭൂതി 12 അന്തം തമ ഇതില് പ്രവിശന്തി യേ ഒമ്പതില് വിദ്യാം ഉപാസതേ യേ വിദ്യാമുപാസതേന സംഭൂതിം യേ ഉപാസതേ. ഇതില് വിദ്യാമുപാസതേന വിദ്യാം, ഇതില് സംഭൂതിം. യേ യേ സംഭൂതിം സംഭൂതിം ഉപാസതേ. ഉപാസതേ. അപ്പൊ ഞാനത് പറയാം. അതെന്ന് പറഞ്ഞത് ഇത്ര ഉള്ളതില് ഈ രണ്ട് മന്ത്രങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അതായത് 9, 10, 11 12, 13, 14 ഒന്ന് തന്നെയാണ്. അതിലൊരു വലിയ വ്യത്യാസം ഇത്രേ ഉള്ളൂ. അതില് വിദ്യനെ പറ്റി പറയണം. നമുക്ക് വിദ്യനെ പറ്റിയാണ്, വിദ്യനെ പറ്റി പറയണം. ഇതില് സംഭൂത അസംഭൂതത്തെ പറ്റി പറയുന്നതാണ്. സംഭൂത എന്ന് പറയുമ്പോ എന്താണ്? ബ്രഹ്മം, അതായത് ഭഗവാൻ. അസംഭൂത എന്ന് പറയുമ്പോ ദൈവങ്ങള്, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ദേവന്മാര്. അപ്പൊ അതിന് എന്താണ്? സംഭൂതി എന്നല്ല അസംഭൂതി എന്നാണല്ലോ വരുന്നത് അല്ലേ പ്രഭുജി? അസംഭൂതി, സംഭൂതി തെറ്റായി ആദരിക്കുന്ന കാര്യത്തിലേക്ക് പോകുന്നു. ദൈവങ്ങൾ. ഫസ്റ്റ് പറയുന്ന അസംഭൂതിയാണല്ലോ അല്ലേ പ്രഭുജി? ആദ്യത്തെ അസംഭൂതി. അസംഭൂതി, അതെ. പിന്നത്തേത് സംഭൂതി. അസംഭൂതി എന്ന് പറയുമ്പോ ആദി ദൈവങ്ങൾ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഒരെണ്ണം വിദ്യനെ പറ്റി 3 ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ 3 എന്ത് പറയുന്ന സംഭൂതി അസംഭൂതി അതിനെ പറ്റിയാണ് പറയുന്നത്. അതായത് സംഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അല്ലാത്ത എല്ലാതും. മറ്റേല് പറഞ്ഞു വിദ്യ, ജ്ഞാനം. ജ്ഞാനമല്ലാത്തതല്ല അജ്ഞാനം. സംഭൂതി എന്ന് പറയുന്നത് നിരപേക്ഷത്തിൽ അങ്ങനെ പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അസംഭൂതി അതിദൈവങ്ങൾ, ആദിദൈവങ്ങൾ. ഇനി നമുക്ക് കടക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ജസ്റ്റ് ഒന്ന് മനസ്സിലായില്ലേ? അതിനു വേണ്ടിയാ പറഞ്ഞത്. പ്രഭുജി ക്വസ്റ്റ്യൻ ആൻസർ ആണോ? അല്ല ക്വസ്റ്റ്യൻ ആൻസർ അല്ല. 12ാമത്തെ ശ്ലോകം. ഞാന് ഇപ്പോഴേ കറണ്ട് വന്ന നെറ്റ് ഉണ്ടായിരുന്നില്ല. 12ാമത്തെ മന്ത്രം നമ്മള് ശരി. 12ാമത്തെ തുടങ്ങാണല്ലോ. 12ാമത്തെ തുടങ്ങും. 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രം ഒരേപോലെ ആയിരിക്കും. കാരണം അതില് വിദ്യാണെങ്കിലും ഇതില് സംഭൂതി അസംഭൂതിയാണ്. ഇത് ജ്ഞാനത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇതില് എന്താ പറഞ്ഞ ദേവന്മാരെയും ഭഗവാനെ പറ്റി കമ്പയർ ചെയ്യണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. ഹരേഷ്ണ. അപ്പൊ ഇതില് ശ്ലോകം മന്ത്രം പറയുന്നത് അന്തം തമ പ്രവിശന്തി യെസ് അസംഭൂതി ഉപാസതേ തതോ ഭൂയ ഇവതേ തമോ യാ ഓ സംഭൂത്യം രഥഃ. അപ്പൊ എന്ത് പറഞ്ഞ അന്തം തം പ്രവിശന്തി ഈ അസംഭൂതി ഉപാസതേ തതോ ഭൂയവതേ തമോ യാ ഓ സംഭൂതം രഥഃ. ദേവന്മാർ ഉപാസിക്കുന്നവർ അജ്ഞതയോട് ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാരമായ നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ 2 കാര്യം പറയാണ്. കാരണം എന്താണ്? ഒന്ന്, ദേവന്മാരെ ആരാധിക്കുന്നവർ അവരെന്താണ്? ആ കൂരിരുട്ടിൽ തന്നെയാണ് അവർ ചെന്നുപെടാ. ഇനി അഥവാ എന്താ പറയണത്? നിരാകാരം, ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരും എവിടെ ചെന്നപ്പെടാ? അവരും ഈ കൂരിരുട്ടിൽ ചെന്നാണ് പെടാ എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രം പറയുന്നത് ഭഗവാന് രൂപമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. ഭഗവാൻ എല്ലാ ശക്തികളിലും ഉയർന്നതാണ്. ഈ 2 കാര്യമാണ്. ദേവന്മാരെ ഉപാസിക്കുന്നവർ എന്ന് പറയുമ്പോൾ ഇത് ഇത്തിരി ഡേഞ്ചറസ് മന്ത്രമാണ്. അതായത് ദേവന്മാരെ ഉപാസിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന എന്താണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ പറ്റില്ല. നിരാകാരമായിട്ടുള്ള ബ്രഹ്മം, അതായത് ബ്രഹ്മം ഭഗവാന് രൂപമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും അതും തെറ്റാണ്. അത് നമ്മളെ വീണ്ടും നമ്മളെ താഴത്തെ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ ആദ്യം നമ്മളെ പറഞ്ഞത് ഈ ആദ്യത്തെ 3 മന്ത്രങ്ങൾ പറഞ്ഞത് 9, 10, 11 വിദ്യ, ജ്ഞാനം, അജ്ഞാനം. ഭഗവാനെ പറ്റി അറിവ്, ഭഗവാനെ പറ്റി അറിവില്ലായ്മ. ഭഗവാനെ പറ്റി അറിവില്ലായ്മ എന്ന് പറയുമ്പോൾ ഭഗവാനെ പറ്റി അറിവില്ലായ്മ പറയുന്നത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ടു പോകുന്നവർ. പിന്നെന്താണ്? പിന്നെ തെറ്റായിട്ട് പഠിക്കുന്നവർ, ആത്മീയജ്ഞാനം തന്നെ തെറ്റായിട്ട് പഠിക്കുന്നവർ എന്താണ്? അവർ അജ്ഞതയിലേക്കാണ് പോണത്. പിന്നെ ഭൗതികം മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ എന്താണ്? അതാണ് നമ്മളെ വിദ്യനെ പറ്റി പറഞ്ഞത്. ഇവിടെ നിന്നോട്ട് പറയുന്നത് എന്താണ്? നമ്മ ആത്മീയമായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ എന്താണ്?
നമുക്ക് ഭക്തിയുണ്ട്, പക്ഷെ എന്താണ് നമ്മൾ ദേവന്മാരെയാണ് വിളിക്കുന്നത്. അല്ലാന്ന് വെച്ചാൽ ഭഗവാന് രൂപമില്ല, ബ്രഹ്മത്തെ പറ്റിയാണ്. അതായത് ഭഗവാന് രൂപമില്ല, അതാണ് ഫൈനൽ. ഒരു ഇപ്പൊ ചിലർക്ക് ഉണ്ടല്ലോ സാധാരണ രീതിയിൽ മുരുകനാണ് ഇഷ്ടം, അതിന്റെ അപ്പുറത്തേക്കുള്ള ദേവന്മാർക്ക് കണക്ട് ചെയ്യില്ല അവർ. അപ്പൊ അതേപോലെ തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പാണ്, അതിന്റെ അപ്പുറത്തേക്ക് കടക്കണില്ല. അതുപോലെ തന്നെ ഭഗവാന് രൂപമില്ല എന്നൊരു അവസ്ഥ വെച്ച് നിർത്താണ് അവര്. ഇവർ രണ്ടുപേരും എവിടെയാ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരൊരിക്കലും ആ ലക്ഷ്യത്തില്ല. അവര് ആ ലക്ഷ്യം എന്ന് പറഞ്ഞ ഭഗവാനാണ്, ഭഗവാനിലെത്താതെ പകുതി വെച്ച് നിന്ന് പോവര്. രണ്ടുപേരും ആത്മീയ ഭക്തന്മാരാണ്, ആത്മീയ ജ്ഞാനമൊക്കെ ഉള്ളവരാണ്. പക്ഷെ എന്താണ് ആ വഴി അറിയാത്തത് കാരണം ഏത് വഴിക്കും ഭഗവാനെ കിട്ടില്ല. നമ്മൾ ഡൽഹി പോകണമെങ്കിൽ ഡൽഹിത്തെ ട്രെയിൻ കയറണം, അത് എറണാകുളത്തേക്കുള്ള ട്രെയിൻ കയറാൻ എറണാകുളത്ത് ഇറങ്ങുള്ളൂ. വളരെ സിമ്പിളാണ്. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം? ഡൽഹിക്ക് പോകണ ആഗ്രഹങ്ങൾ ഡൽഹിയിലെ ട്രെയിനിൽ കയറാം. നമുക്ക് ഏതാ നമ്മളെ ആഗ്രഹം എറണാകുളത്തേക്കുള്ളതാണെന്ന് എറണാകുളത്തെ ട്രെയിൻ കയറാം. ഇതാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഡൽഹി ആണെങ്കിൽ ഡൽഹിയിലത്തെ ട്രെയിനാണ്, ഭഗവാനാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവതിൽ 12:20 പരംപുരുഷൻ പറയുന്നു, ശ്രീകൃഷ്ണൻ പറയുന്നു, നമ്മേ വിദ്യു സുരഗണ പ്രഭവം ന മാർഷയ അഹമ്മാദർഹ്യ ദേവാന മഹർഷിണം ച സർവസ്സ. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവ സ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയാണ്. ഭഗവാനെ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ അതായത് ദേവന്മാർ നമ്മളേലും ഭയങ്കര പവർഫുൾ അവർ തന്നെയാണ്, അല്ലെ? ഒരു സംശയമില്ല. പരിശുദ്ധി കൊണ്ടും അവര് നമ്മൾ പരിശുദ്ധീകരിച്ചിട്ടുണ്ട് നമുക്ക് ദൈവിക ഗുണങ്ങൾ കിട്ടണം. ഋഷിമാര് അതിനേലും ഹയർ ലെവലിലാണ്, അല്ലെ? ബ്രഹ്മ പല രീതിയിലുള്ള ഋഷിമാരെ നമുക്കറിയാം, അല്ലെ? അതായത് സ്വർഗലോകത്തിലുള്ള ലെവലിലുള്ള ഋഷിമാരുണ്ട്. പേര് വിട്ടുപോയി, ആരെങ്കിലും ഓർമ്മയുണ്ടോ? അതായത് ബ്രഹ്മർഷി, പിന്നെ രാജർഷി, അതേപോലെ തന്നെ ഉയർന്ന ലോകത്തിൽ വരുമ്പോ അങ്ങനെ പല ലെവലുകളുണ്ട്. ഋഷിമാരിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. ദേവർഷി, ബ്രഹ്മർഷി, രാജർഷി, ദേവർഷി, ബ്രഹ്മർഷി, രാജർഷി, അങ്ങനെ പല ലെവലിലുണ്ട്. അപ്പൊ അവർക്ക് പോലും ഞാൻ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പൊ നമ്മുടെ അവസ്ഥ നമ്മൾ ആലോചിച്ചാൽ മതി. അവർക്ക് അത്രയും ഉയർന്നതാണ് ഭഗവാൻ എന്ന് പറഞ്ഞു തരാണ് ഏത് ഈ ഭഗവതിൽ ഈ മന്ത്രത്തിൽ കൂടി. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ എല്ലാം സ്രോതസ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന് ഉജ്ജ്വല പ്രഭാവ രൂപവും സർവ്വവ്യാപിയും പരമാത്മാ അവിടുത്തെ അംശാവിഷ്കാരവുമാണ്. അപ്പൊ അടുത്തത് ഒന്നുകൂടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ രൂപത്തിന് നമുക്ക് നേരിട്ട് ഭഗവാന്റെ രൂപം കാണാൻ പറ്റില്ല. ഫസ്റ്റ് ആ ബ്രഹ്മം ഭഗവാന്റെ പ്രകാശത്തെയാണ് കാണുന്നത്. അതായത് ഭഗവാനിൽ നിന്ന് വരുന്ന പ്രകാശ ജ്യോതി അതാണ് കാണുന്നത്. പരമപുരുഷൻ ആ പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണൻ, നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിൽ നിന്ന്. അപ്പൊ നിരാകാരം. അപ്പൊ ആദ്യം കാണുന്ന വ്യക്തിക്ക് എന്താണ്? ഭഗവാനെ കാണുന്നില്ല. അപ്പൊ അവിടെ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന് രൂപമില്ല എന്നാണ്ട് ഉറപ്പിക്കാണ് അവർ. അപ്പൊ വെളിച്ചത്തിന്റെ പിറകിൽ എന്തോ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ ഒന്നില്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ അത്രയും വളർന്നിട്ടില്ല. രണ്ട് കാര്യമാണ്. അതാണ് സർവ്വവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ ആവിഷ്കാരവുമാണ്. പിന്നെന്താണ്? അംശാവിഷ്കാരവുമാണ്. പിന്നെ പരമാത്മാവിനെ പറ്റി ഭഗവാനെ പറ്റി അത്രയും പവർഫുൾ ആണെന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവ്, അല്ലെ? നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും പരമാത്മാവുണ്ട്. ഈ പരമാത്മാവ് എന്ന് പറഞ്ഞത് നമുക്കറിയാം ക്ഷീരോദശായ വിഷ്ണുവാണ്, അല്ലെ? ക്ഷീരസമുദ്രത്തിൽ വസിക്കുന്ന സ്വാതദ്വീപില് വസിക്കുന്ന വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് ഇരിക്കുന്നത്. അപ്പൊ പരമാത്മാവായിട്ട് അവിടെ ക്ഷീരോദായ സമുദ്രത്തിലുണ്ട്, നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്, വേറൊരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അത് ഭഗവാന്റെ അംശാവിഷ്കാരമാണ്. അപ്പൊ ഭഗവാന്റെ ലെവലിൽ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാനല്ല, നമ്മുടെ ഉള്ളിലുള്ളത് പരമാത്മാ രൂപയില് ആരാണ്? ക്ഷീരോദശായ വിഷ്ണുവാണ്. അതാണ് അത്രയും വ്യത്യാസമാണ്. അതാണ് ദേവന്മാർക്ക് പോലും ഭഗവാനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. ദേവന്മാർക്ക് എന്താണ് ബ്രഹ്മാണ്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്ഷീരോദശായ വിഷ്ണുവിന്റെ അടുത്തുനിന്ന് കാര്യങ്ങൾ ചെന്ന് പറയാം, അല്ലെ? കടലിന്റെ അപ്പുറത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയും, ബ്രഹ്മാവിലേക്ക് വരും. അതാണ് ദ്വാരകയിലുള്ള നിവാസികളെ ബ്രഹ്മാവിന് പോലും അത്ര ഇതുവരെ ബ്രഹ്മാവിന് പോലും നേരിട്ട് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ദ്വാരകയിലെ നിവാസികളെ പറ്റി പറയുന്നുണ്ട്, ഭഗവത്തിൽ പറയുന്നുണ്ട്. കാരണം അവർക്ക് അതൊക്കെ ഭഗവാനെ നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ബ്രഹ്മാവിന് പോലും പറ്റുന്നില്ല. അതാണ് ഭക്തന്മാരെ ഒരവസ്ഥ എന്ന ഭഗവത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ ആവിഷ്കാരത്തെ പറ്റി പറഞ്ഞത് ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മ
ജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ ദേവന്മാരും ഋഷികളും, അതായത് അവർക്കത് മനസ്സിലാവാത്ത കാരണം കൊണ്ടാണ്. ഉയർന്ന ശക്തിയാണെന്ന് മാത്രം അത്ര അവരെ ലെവലുള്ളൂ. അത്രയും ഉയർന്ന വ്യക്തികൾക്കടക്കം ഭഗവാനെ മനസ്സിലാകുന്നില്ല എന്നാണ് അതുകൊണ്ട് പറയുന്നത്. അല്ലാണ്ട് അവർക്കത് മനസ്സിലായിരുന്നില്ല, അവർക്ക് അത്രയും മനസ്സിലാക്കാനുള്ള ലെവല് അത്രയ്ക്കുള്ളൂ. ഭഗവാന്റെ പരിപൂർണ ശക്തി മനസ്സിലാക്കാനും. അതാണ് ഭഗവാൻ അചിന്ത്യൻ, ചിന്തിക്കണതിന്റെ അപ്പുറത്താണ്. ദേവന്മാർക്ക് പോലും മനസ്സിലാവില്ല. ചില ടെക്നോളജികൾ ഉണ്ട് അല്ലെ, നമ്മൾ പറയും സാധാരണക്കാർക്ക് ഒട്ടും മനസ്സിലാവും, അത് ബുദ്ധിജീവികൾക്കടക്കം മനസ്സിലാവില്ല എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ജനറൽ ആയിട്ട് പറയും ബുദ്ധിജീവികൾക്ക് അത് മനസ്സിലാവില്ല, പിന്നല്ലേ നമുക്ക് നേരെ പറയില്ലേ, ഇത് തന്നെയാണ്. അപ്പൊ അവരെ വെച്ച് പറഞ്ഞു. അതിന്റെ അർത്ഥം ഭഗവാനെ പറ്റി, ഭഗവാൻ അത്ര ഉയർന്നതാണ് നമുക്ക് മനസ്സിലാക്കണം. കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ ഭക്തിയായും എല്ലാം അദ്ദേഹത്തിന് ആവിർഭവിക്കുന്നതായും അറിയാൻ കഴിയും. അപ്പൊ ഒരു ഉയർന്ന ഭക്തന്റെ തലയിൽ എത്തിക്കഴിഞ്ഞാൽ, അത് പ്രഹ്ലാദ് മഹാരാജന്റെ കഥ. തൂണിലുണ്ട് ഫിനിഷ്. അതാണ് ആ വിശ്വാസം, അടിയുറച്ച വിശ്വാസം. അത് ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അത് നമുക്കറിയാം അല്ലെ. നമ്മള് എന്താ പറയുന്നത്, നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോ നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രം നമ്മൾ നിലനിൽക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന് സരസ്വതി ദേവിയെ അല്ലെങ്കിൽ മറ്റുള്ള ദേവന്മാരെ, അപ്പൊ അങ്ങനെ വരുമ്പോ ദേവന്മാരെ ആരാധിക്കുന്ന പറഞ്ഞത്. ഇതിന് അപ്പുറത്തേക്ക് ഭഗവാനെ തന്നെ ആരാധിക്കാനാണ് ഭഗവാൻ പറഞ്ഞു വരുന്നത്. സർവരെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യത്വ പുരുഷനെ കൃഷ്ണനെയാണ് നാം ആരാധിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അതാണ് ഈ മന്ത്രത്തിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്. ഈ മന്ത്രത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിദൈവങ്ങൾ, അതായത് പകുതി ദൈവങ്ങൾ. പിന്നെ എന്തൊട്ടാണ് നിരാകാര നിരപേക്ഷം, അതായത് ഭഗവാന് രൂപമില്ല. ഈ രണ്ടവസ്ഥയിലും ചെയ്യുന്നവരെന്താണ് ആത്മീയലോകം, അതായത് നമ്മള് ഇരുട്ട് നിറഞ്ഞ അല്ലെ കനത്ത കൂരിരുട്ടി പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോവാണ്. നമ്മൾ തെക്കോട്ട് പോകണതിന് പകരം വടക്കോട്ട് പോകണം എന്ന് പറഞ്ഞ പോലെ ആ അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പൊ അതിന്റെ സമ്മറി എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞു തരുന്നതാണ് നമ്മള് ആരാധിക്കേണ്ടത് ആ സംഭൂത, അതായത് സമ്പൂർണ്ണ സ്വതന്ത്രനായ നിരപേക്ഷ സത്യമായ പരമ ദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി, അതായത് പരമപുരുഷൻ ശ്രീകൃഷ്ണൻ. അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് എന്ന് നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞു തരാണ്. അതാണ് ലക്ഷ്യം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തേക്ക് പോകുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും എത്തും. നമുക്കറിയാം അല്ലെ, ദേവനെ ആരാധിക്കുന്ന ദേവലോകത്ത് പോകും. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ലോകത്ത് എത്തും. മറ്റൊരാവിടെ ജനിക്കുകയാണ് ചെയ്യും. അവിടെ ജന്മമരണങ്ങളുണ്ട്. ഇവിടെ ആകുമ്പോൾ ജന്മമരണങ്ങളില്ല. അത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇൻഡയറക്റ്റ് ആ മന്ത്രവും ഭഗവതി പറയുന്ന ആ ശ്ലോകവും ഈ മന്ത്രമായിട്ട് കണക്റ്റഡ് ആണ്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. നമുക്കൊരു ഭൗതിക ലോകത്തില് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. അത് പറഞ്ഞപ്പോൾ അതിന്റെ ലീല പറഞ്ഞപ്പോഴാണ് ഭഗവാനെ യശോദമ ഓടിപ്പിക്കുമല്ല, അങ്ങനെ മണ്ണ് തിന്നിട്ട് അതിനെ വായ തുറക്കുമല്ല ഭഗവാൻ. അപ്പൊ വായ തുറക്കുമ്പോൾ വായിലെന്താ കാണുന്നത്? ഹരേഷ്ണ പ്രപഞ്ചം പ്രപഞ്ചം മുഴുവൻ കാണുന്ന, പ്രപഞ്ചം മുഴുവനായിട്ട് പ്രപഞ്ചം മുഴുവനും കാണുന്നുണ്ട് അല്ലെ. അപ്പൊ യശോദമായ എന്താ ചെയ്തത്? യശോദറാണി എന്താ ചെയ്തത്? പറഞ്ഞത് വായടയ്ക്കാൻ പറയും അല്ലെ. അതിന് വായടയ്ക്കാൻ പറഞ്ഞത് ശക്തിയില്ല, ശക്തിയുണ്ട്. അത് കാണാനുള്ളൊരു ശക്തി. അമ്മയ്ക്ക് അത് മനസ്സിലായില്ല ആരാന്നാണ്. അമ്മയ്ക്ക് അത് മനസ്സിലായി. അത് വേറെ സംഗതി. ഒന്നും കൂടെ കുറച്ചുകൂടെ അമ്മ എന്നുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്താണത്? എന്തോ ഒരു ശക്തി ഉണ്ട്. എന്റെ മകൻ മനുഷ്യനായാൽ മതി, എനിക്ക് ദൈവമായിട്ട് കണ്ട കുട്ടിയായിട്ട് കണ്ടാ മതി, കുഞ്ഞായിട്ട് കണ്ടാ മതി. ആ വാത്സല്യ രസം മനസ്സിലായ? അതാണ് പറഞ്ഞത്. അത് അനുഭവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജന്മങ്ങള് ചെയ്താലോ ആ വാത്സല്യ രസത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പൊ നമ്മളെ എടുത്തണെങ്കിൽ നമ്മളത് ഭഗവാനായിട്ട് കാണും അല്ലെ. പക്ഷെ അതാണ് പറയുന്നത്, അതായത് വാത്സല്യ രസം അത്തരം ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്കോ അത് കാണിച്ചു കൊടുക്കുള്ളൂ ഭഗവാൻ.
ആ വാത്സല്യരസം അനുഭവിക്കുന്നു. അതാണ് ആ പോയിന്റ് പറയുന്നത്. പിന്നെ അപ്പൊ പിന്നെ ഭൗതിക ലോകത്തെ പറ്റി പറയുമ്പോ എല്ലാ ഗ്രഹങ്ങളും അല്ലെ, ഭൗതിക ലോകത്തുള്ള എല്ലാ ഗ്രഹങ്ങളും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളാണ്, ഒന്നും രണ്ടൊന്നല്ല. അതൊക്കെ എന്താണ്? അത് നശ്വരങ്ങളാണ് അല്ലെ, അത് നശിച്ചു പോകും. ശാശ്വതമായിട്ടുള്ളത് എന്താണ്? വൈകുണ്ഠ ലോകങ്ങൾ. ലോകം എന്നല്ലേ എഴുതിയിട്ടുള്ളൂ, ലോകങ്ങൾ. അപ്പൊ മനസ്സിലായി, ഒന്നിൽ കൂടുതലുണ്ട്. അത് നമുക്കറിയാം, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലാണ് ഈ വൈകുണ്ഠ ലോകങ്ങൾ നിലനിൽക്കുന്നത്. പരംപുരുഷൻ തന്നെയാണ് ഇതിന്റെ അതിനായകൻ. ഭഗവത്ഗീതയിൽ 8:16 പറയുന്നു, ആ ബ്രഹ്മ പുനർലോക പുനരാവർത്തനാർജുന മാമുപേദേയ പുനർജന വിദ്യത്തെ. ഭൗതികമായ ലോകത്തിലെ സർവോത്മതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജന്മമരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമതത്തിലെത്തിയവനാവട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. ഇത് ഭഗവത്ഗീതയിൽ തന്നെ പറയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഈ മന്ത്രവും ഇൻഡയറക്റ്റ് ആയിട്ട് അത് തന്നെയാണ് പറഞ്ഞത്. ഭഗവത്ഗീതയിലുള്ള ശ്ലോകം ഈ മന്ത്രം കണക്റ്റഡ് ആണ്. അതെന്താണ്? ബ്രഹ്മാവ് വരെയുള്ള ഏത് ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാലും, ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമ്മൾ മാക്സിമം അവിടം വരെ എത്താം. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അവരെ കൂടെ നമ്മൾ ജനിക്കാം. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവിടെയും ദുരിതപൂർണമാണ്. ഞാൻ പറയില്ല, ആനയ്ക്ക് അടിഭാരം, ഉറുമ്പിന് അരിഭാരം. അതെന്താണ്? അരിഭാരം അല്ലെ? ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞത്. എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും എന്നാ പറയുന്നത്. അതാണ് പറഞ്ഞത്. പക്ഷെ എന്നാൽ ഭഗവാന്റെ അടുത്ത് പോയി എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വലമായ പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞതാണ്. ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് തന്നെ ഭഗവാന്റെ ശക്തിയുടെ, അതായത് ഒരു 25% മാത്രമേ ഉള്ളൂ. 75% ആത്മീയലോകം എന്നാ പറയുന്നത്. അപ്പൊ അത് എന്താണ്? അവിടെ ഇരുട്ടാണ്. അത് ഭൗതിക ലോകത്തിന്റെ പ്രശ്നം ഇരുട്ടാണ്. അത് നമുക്ക് പറയുന്നത് മഹത്തത്വം എന്ന് പറഞ്ഞുള്ള രീതിയിൽ അതിങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഭഗവാന്റെ ബ്രഹ്മജ്യോതി. അപ്പൊ അതിന്റെ ഉള്ളിൽ ഇരുട്ടാണ്. ഈ ഇരുട്ട് കാരണം കൊണ്ടാണ് ഇവിടെ സൂര്യചന്ദ്രന്മാരുള്ളത്. അപ്പൊ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞത് വിരജാ നദിയൊക്കെ ക്രോസ് ചെയ്തിട്ട് പോണ കാര്യം, അന്ന് കടന്നു കഴിഞ്ഞാൽ, അവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രകാശമാനമാണ്. അവിടെ എന്താണ്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയില് വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞതാണ് എന്നാ പറയുന്നത്. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. അതിൽ ഏറ്റവും ഉയർന്നതാണ്. ബ്രഹ്മജ്യോതിയിൽ തന്നെ അത്യുന്നതമായ ഗ്രഹം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൈകുണ്ഠ ഏറ്റവും ഉന്നതമായ ലോകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്യുന്നത ഗ്രഹമായ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം എന്ന് പറയുമ്പോ ആത്മീയം, വൃന്ദാവനം എന്ന് പറയുമ്പോൾ ഭൗതികം. ഇപ്പൊ നമ്മൾ വൃന്ദാവനം എന്നാ ജനറൽ ആയിട്ട് പറയാം, അത് ഭൗതികമായിട്ടുള്ളത്. മറ്റേത് ആത്മീയം എന്ന് പറയുമ്പോ അത് ഗോലോക വൃന്ദാവനം പറയും. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനസര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതികാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ആത്മീയ ലോകത്താണെങ്കിലും എന്താണ്? സൂര്യൻ എല്ലായിടത്തും വെളിച്ചം തരുന്നത് പോലെ ഭഗവാൻ എന്താണ്? എല്ലാത്തിലേക്കും എല്ലായിടത്തും തന്റെ ശക്തി വ്യാപിച്ചിരിക്കുന്നു. ചന്ദ്രനിലും മറ്റു ഗ്രഹങ്ങളിലും എത്തിയതുകൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇത് ഭൗതികവാദികൾക്കുള്ള ഒരു കൊട്ടെന്ന് പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണ്? അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞാലും നമ്മുടെ പ്രശ്നം തീരാൻ പോകുന്നില്ല. ചന്ദ്രനിൽ പോവേ, ശുക്രനിൽ പോവേ, എവിടെ പോയാലും നമ്മുടെ പ്രശ്നം അപ്പോഴും ഇവിടെ നിലനിൽക്കും. പേരിനും പ്രസക്തിക്ക് മാത്രം ആരാധിക്കുന്ന മിഥ്യമതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വിഹാസത്തിൽ എത്തിച്ചേരാൻ അഭിലേഷിക്കുന്നില്ല. അതെന്താണ്? വേറൊരു പോയിന്റ് പറയുന്നത് ഇതുപോലെ തന്നെ, വിശ്വാസികൾ മതവിശ്വാസികൾ എന്ന് പറയുമ്പോൾ എന്താണ്? ശരിക്കും അവരെ ലക്ഷ്യം അവർ മറന്നു പോവാണ്. അതാണ് അതുകൊണ്ട് ഇത് മതവിശ്വാസികളാണ്, ശരിയാണ്, അനുഷ്ഠാനം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ ലക്ഷ്യം അവർ മറന്നു പോണ അവസ്ഥ. അവർ ആഗ്രഹിക്കുന്നില്ല ഭഗവാന്റെ ലോകത്തേക്ക് കടക്കണം. അതായത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള നമുക്ക് ഭൗതികമായിട്ട് ആസ്വദിക്കേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തു പോവാം, അതിന്റെ അപ്പുറത്തേക്ക് കടക്കാത്ത അവസ്ഥ. അപ്പൊ എന്താണ്? ആ ലക്ഷ്യം അവർ കൈവരിക്കില്ല. അപ്പൊ അതാണ് പറയുന്നത്. ആ പോയിന്റ്, നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികൾ അന്ധപൂരിതമായ ദേശങ്ങളിലെത്തി. അപ്പൊ ഇങ്ങനെ വരുമ്പോ വീണ്ടും തന്നെ നിരീശ്വരവാദം വളർന്നുകൊണ്ടിരിക്കും. ഒരു ലക്ഷ്യമില്ലാതെ വരുമ്പോ നമ്മൾ നിരീശ്വരവാദത്തിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ കടക്കും എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നിർത്താം.
എത്ര സ്ലൈഡ്? 18ാമത്തെ സ്ലൈഡ് കേട്ടോ. ഹരേഷ്ണ ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? ഒന്നും കൂടി പറയൂ പ്രഭുജി. ഏത് പോയിന്റാ? കേട്ടില്ല ഇതിന്റെ തുടക്കം. അയ്യോ ഹരേഷ്ണ ഇപ്പൊ സമയമില്ലല്ലോ, എല്ലാതും ഒന്നിച്ച് പറയാൻ പറ്റില്ല മാതാജി. ഇപ്പൊ അടുത്ത ക്ലാസ്സില് കുറച്ചുകൂടി വിസ്തരിച്ച് പറഞ്ഞു തന്നാ മതി. അടുത്ത ക്ലാസ് ഞാനൊരു റിവൈൻഡ് പോലെ ചെയ്യാം. ശരി ശരി. ഹരേഷ്ണ 3 മണിക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് കേട്ടോണ്ടിരുന്നു. 3:30 വീട്ടിലെത്തിയ അപ്പോഴാണ് ഓണാക്കിയത്, വീഡിയോ ഓണാക്കിയത്. വേറെ ഇതിപ്പോ ഞാൻ നാളെ ഒന്നും കൂടെ ഒന്ന് സ്പീഡ് അപ്പ് ചെയ്ത് പറഞ്ഞു തരാം. ഒന്നും കൂടെ യൂട്യൂബ് നോക്കിയിട്ട് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നാളെ ഞാൻ യൂട്യൂബ് കേട്ടാ മതി മാതാജി. യൂട്യൂബ് ഒന്ന് നോക്കാം. പിന്നെ നിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടാ ഹരേഷ്ണ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ നാളെ ക്വസ്റ്റ്യൻ ആൻസർ ഞാനിന്ന് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് നിങ്ങൾക്ക് അല്ലാതെ ഉണ്ടല്ലോ, ക്വസ്റ്റ്യൻസ് അല്ലാതെ ഉള്ളതുണ്ടല്ലോ. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടുതരാം. ഇപ്പൊ 1ാമത്തെ അധ്യായത്തിലെ 5ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഇപ്പൊ അല്ല, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടാ പോരാ. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടുതരാം. അപ്പൊ നാളെ നോട്ട് ചെയ്ത് വരാം. നാളെ പറഞ്ഞാ മതി. നാളെ പറയാം, നാളെ ഡിസ്കസ് ചെയ്യാം നമുക്കത് ക്വസ്റ്റ്യൻസ്. ഗ്രൂപ്പിലിട്ടാ മതി പ്രഭുജി. ഗ്രൂപ്പിലിട്ടാ മതി. ഗ്രൂപ്പിലിട്ടിട്ട് ഗ്രൂപ്പിലിടുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് വായിച്ച് നോക്കി വരണം. നോക്കാം. അത് ചെയ്യാം. നമ്മളെല്ലാം നല്ല കുട്ടികളല്ലേ ഇരിക്കണ, എല്ലാം ഭയങ്കര അമ്മമാരാണ്. ഒന്നിച്ചിന്ന് കൊണ്ടുവരണം അല്ലെ? നമുക്ക് ഒന്നിച്ചിന്ന് കൊണ്ടുവരും. ഒരാൾക്ക് പോയ പോരാ, എല്ലാവരും പോണം. അപ്പൊ നമുക്ക് നാളെ കാണാം. അപ്പൊ ഹരേ കൃഷ്ണ പ്രഭുജി. രൂപ കൃപാസിന്ധ്യാപച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർ ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.